Bengi, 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 boom. Bengi, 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 boom, boom. Bengi, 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 boom. Napa പോയിന് നപ്പ കഴിച്ചിന് കുഞ്ഞാളെ വീട്ടിൽ പോയിട്ട് കൊടുക്കച്ചി ബിരിയാണി കഴിച്ചിന് കൊടുക്കച്ചി ബിരിയാണി കഴിച്ചിന് ലാലപ്പ പോയിന് ലാലപ്പ കഴിച്ചിന് കുഞ്ഞാളെ വീട്ടിൽ പോയിട്ട് കൊടുക്കച്ചി ബിരിയാണി കഴിച്ചിന് കൊടുക്കച്ചി ബിരിയാണി കഴിച്ചിന് നപ്പ പോയിന് ലാലപ്പ കഴിച്ചിന് കുഞ്ഞാളെ വീട്ടില് പോയിട്ട് കൊടുക്കച്ചി ബിരിയാണി കഴിച്ചിന് കൊടുക്കച്ചി ബിരിയാണി കഴിച്ചിന് ബെങ്കി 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 ബൂ ബെങ്കി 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 ബൂ ബെങ്കി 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 മുഞ്ചുള്ളോര നാടില് പയ്യാമത്ത കാട്ടില് മുഞ്ചുള്ളൂടെ നാടില് പയ്യാമത്ത കാട്ടില് തലശ്ശേരി ബിരിയാണിന്റെ ചേരിന് ബെങ്കി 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 ബൂ ബൂ ബെങ്കി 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 ബൂ ബെങ്കി ബെങ്കി ബൂ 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 അടിയാളപ്പ പോയില് നാളപ്പ കഴിച്ചില് കുഞ്ഞാന്റെ വീട്ടില് പോയിട്ട് കൊടുക്കാച്ചി ബിരിയാണി കഴിച്ചില് കൊടുക്കാച്ചി ബിരിയാണി കഴിച്ചില് താഴ്ചുവ പോയിട്ട് മേൽച്ചുവ കയറുമ്പോൾ താഴ്ചുവ പോയിട്ട് മേൽച്ചുവ കയറുമ്പോൾ കണ്ണുകാര് പാടുന്ന പാട്ടില് കൽവലിഞ്ഞ് ചേരുന്ന ഊരില് അസയും പത്തിരി ചുട്ടതും മണക്കുന്നു അല്ല എടിയാളപ്പ പോയില് ലാലപ്പ കഴിച്ചില് കുഞ്ഞാളന്റെ വീട്ടില് പോയിട്ട് കൊടുക്കാച്ചി ബിരിയാണി കഴിച്ചില് കൊടുക്കാച്ചി ബിരിയാണി കഴിച്ചില് ബെങ്കി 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 ബൂ ബൂ ബെങ്കി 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 ബൂ ബൂ ബെങ്കി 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 ബൂ ബൂ ബെങ്കി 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 ബൂ ബെങ്കി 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 ബൂ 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 ബെങ്കി ബെങ്കി ബൂ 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 ശരി മിനിറ്റ് പോ പോയിക്കാ പോ സ്റ്റാർട്ട് റെഡി ഓക്കേ സ്റ്റാർട്ട് ബെങ്കി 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 ബൂ പാടടാ ബെങ്കി ബെങ്കി ബൂ ബെങ്കി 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 ബൂ ബെങ്കി ബെങ്കി ബൂ ബെങ്കി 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 ബൂ ബെങ്കി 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 തെറ്റിപ്പോയി ഓക്കെ ഇത് ലൈറ്റ് ഓഫ് ആക്ക് ഓഫ് ആവുന്നില്ല ലൈറ്റ് ഏതാണ് ഇത് പാട്ടായിട്ട് ലൈറ്റ് നീയാണ് നിന്ന